ഹായ് ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഇന്ന് ഞാനിവിടെ ഒരു മാസ്ക് ആയിട്ടാണ് വന്നേക്കുന്നത്. ഒരു സിമ്പിൾ മാസ്കാണ് ഇത്. പഴയ ഒരു ഡ്രസ്സിൻ്റെ ഒരു പീസാണ്. പിന്നെ ഞാൻ സൂചി നൂലും വെച്ചിട്ടാണ് ഈ മാസ്ക് ചെയ്തേക്കുന്നത്. ഇതൊരു പാൻറ്റിൻ്റെ അലാസ്റ്റിക്കാണ്. എല്ലാം വേസ്റ്റ് സാധനങ്ങളാണ്. അപ്പോൾ സിമ്പിളായിട്ട് ഇപ്പോൾ എല്ലാവരുടെയും കയ്യിൽ ഇപ്പോൾ മെഷീനൊന്നും ഉണ്ടായിന്ന് വരില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ നമുക്ക് പുറത്തോട്ടൊക്കെ പോകുമ്പോൾ മാസ്ക് മേടിക്കാൻ ഇല്ലായിരുന്നെങ്കിൽ പെട്ടെന്ന് ഇപ്പോൾ നമ്മുടെ നല്ല ഒരുവിധം നല്ല തുണിയൊക്കെ ഉണ്ടാവുമല്ലോ, ആ തുണിയൊക്കെ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു മാസ്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കൂടെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക.